ഇന്ന് നമുക്കൊരു ഈദ് സ്പെഷ്യൽ ഷവായി ചിക്കൻ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് 5-6 വെളുത്തുള്ളിയും 1 കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, 1 പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പേസ്റ്റാക്കി എടുക്കാം. ഇനി ചിക്കൻ ഒരു ഫോർക്ക് ഉപയോഗിച്ച് കുത്തിക്കെടുത്ത ശേഷം മസാല പുരട്ടി വയ്ക്കാം. ഇനി ഒരു തക്കാളി, 1 ഉരുളക്കിഴങ്ങ്, 1 സവാളയും ബാക്കി വന്ന മസാലയിൽ പുരട്ടി ചിക്കൻ്റെ ഉള്ളിൽ വെച്ച് ഒരു നൂൽ ഉപയോഗിച്ച് കാലിൽ കെട്ടിക്കൊടുക്കാം. ശേഷം 5 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇനി ഒരു കുക്കറിലേക്ക് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ശേഷം 2 വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. ശേഷം ഒരു പാനിലേക്ക് ഈ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച ശേഷം ഫ്രൈ ചെയ്തെടുക്കാം.